നൈപുണ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്രിയ എന്ന് പറയുന്ന മനോഹരമായ ഈ പ്ലാന്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിലും അറിയപ്പെടുന്ന വിദേശിയായ ഒരു ചെടിയാണ് പെട്രിയ. വള്ളി പോലെ പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പെട്രിയ. ഇതിൻ്റെ പൂക്കളുടെ നിറം എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നിറം തന്നെയാണ്. വളരെ എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പെട്രിയ. ഇതിലുണ്ടാകുന്ന പൂക്കൾ ഉണങ്ങിക്കഴിയുമ്പോൾ അതിലെ സീഡ് പാവി പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കമ്പ് കുത്തിയും പുതിയ പ്ലാന്റുകൾ പൊടിപ്പിച്ചെടുക്കാം. വർഷത്തിൽ എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് പെട്രിയ. എന്നാൽ കൂടുതലായി വേനൽക്കാലങ്ങളിൽ പൂക്കൾ ഉണ്ടാകുന്നു. ഒരുപാട് വളപ്രയോഗത്തിൻ്റെയോ കെയറിൻ്റെയോ ഒന്നും ആവശ്യമില്ലാതെ വളരെ മനോഹരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ജൈവവളം മാത്രം ഉപയോഗിച്ചാൽ തന്നെ നല്ല രീതിയിൽ വളരുന്ന ഒരു പ്ലാന്റാണ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തുടർന്നും ഇത്തരത്തിലുള്ള ഗാർഡൻ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.